കനത്ത മഴയെ തുടർന്ന് കോഴിക്കോട് പലയിടത്തും വെള്ളക്കെട്ട്. സ്റ്റേഡിയം ജംഗ്ഷനിൽ മുട്ടോളം വെള്ളം കയറി. കോട്ടുളി സ്വദേശി സദാനന്ദന്റെ വീട്ടിൽ മതിലിടിഞ്ഞത് പ്രദേശത്ത് ഗതാഗതം തടസ്സപ്പെടുത്തി. കോട്ടുളി കടാംകുന്നത്ത് മതിൽ ഇടിഞ്ഞു വീണു. കൂടാതെ ചെക്കിയാട് കോയമ്പ്രം പാലം പരിസരത്ത് ഇടിമിന്നലേറ്റ് 2 വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അനഘ ഹർഷൻ ചേരുന്ന വിവരങ്ങളുമായി. അനഘ, വൻ നാശനഷ്ടമാണ് ജില്ലയിൽ സംഭവിച്ചിരിക്കുന്നത്. കനത്ത മഴ ഇപ്പോഴും തുടരുന്നുണ്ടോ? ഇന്നലെ രാത്രി മുതൽ ഈ കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ സമയം മാത്രമാണ് മഴ അല്പം മാറി നിൽക്കുന്നത്. ഈ കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് സ്റ്റേഡിയം ജംഗ്ഷനിൽ ഈ സമയവും മുട്ടിന് മുകളിൽ വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ട്. ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. ആളുകൾക്കൊന്നും തന്നെ ഈ ഭാഗത്തു കൂടി നടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥ പോലുമുണ്ട്. ആ പ്രദേശം ഒന്നാകെ വെള്ളക്കെട്ടിലാണ് ഇപ്പോഴും ഉള്ളത്. ഇത് ഒരു ചെറിയ മഴ, അതായത് ഇന്നലെ രാത്രി മുതൽ ഈ സമയം വരെ മാത്രമാണ് മഴ പെയ്തിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ തന്നെ ഈ രീതിയിലാണ് ഈ പ്രദേശത്തൊക്കെ തന്നെ വെള്ളം കയറുന്ന ഒരു അവസ്ഥയുള്ളത്. ഈ ഓട ശുചീകരണം അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി നടത്തുന്നുണ്ട് എന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. പക്ഷേ കൃത്യമായി അങ്ങനെ ഒരു പ്രവർത്തനം നടന്നിരുന്നെങ്കിൽ ഈ പ്രദേശത്തൊന്നും തന്നെ ഈ രീതിയിൽ വെള്ളം കയറില്ലായിരുന്നു. മറ്റൊന്ന്, ഈ കോഴിക്കോട് മലയോര മേഖലയായ ഈ കോട്ടൂളി ഭാഗത്തൊക്കെ തന്നെ ഇന്നലെ അതിശക്തമായ കാറ്റടിച്ചിരുന്നു. മാത്രമല്ല മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ മതിൽ ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ആ കോട്ടൂളി സ്വദേശിയായിട്ടുള്ള സദാനന്ദന്റെ വീട്ടിലെ മതിലാണ് ഇടിഞ്ഞ് വീണത്. തൊട്ടടുത്ത താഴെ ഉണ്ടായിരുന്ന മറ്റൊരു വീടിന് മുകളിലേക്കാണ് ഈ മണ്ണും കല്ലും ഒക്കെ തന്നെ വീണത്. ഭാഗ്യത്തിന് ആർക്കും പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല എന്നതാണ്. അങ്ങനെ കോഴിക്കോടിനെ സംബന്ധിച്ച് കോഴിക്കോട്ടെ മലയോര മേഖലകളിലും അതുപോലെ തന്നെ പല പ്രദേശങ്ങളിലും ശക്തമായ മഴ ഉണ്ട്. ഈ നഗരത്തിൽ ഇപ്പോൾ അല്പം മഴയ്ക്ക് ശമനമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഈ പ്രദേശത്തൊക്കെ തന്നെ കാറ്റടിക്കുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ മണ്ണിടിഞ്ഞു വീഴുന്നുണ്ട്. റോഡിലും മറ്റുമൊക്കെ തന്നെ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ശക്തമായ മഴ ഇപ്പോഴും പല പ്രദേശങ്ങളിലും തുടരുകയാണ്. വീണ. ഓക്കെ, ശരി അനഘ.